അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ലാൻഡ് ചെയ്തൊക്കെ ഒരു അടിപൊളി വിമാനം കാണാൻ പോവാ. അതും ചെറിയ വിമാനമല്ല, ഒരു അപൂർവ വലിയൊരു വിമാനം കാണാനായിട്ട്. അപ്പൊ നമ്മൾ നേരെ പോകുന്നു. എന്നാ വാ ഗൈസ്, കണ്ടിട്ട് വരാം. കോട്ടയിലേക്ക് നമ്മൾ പോകാനുള്ള സ്പോട്ടിലോട്ടെത്തി. അതിനുള്ള ബോർഡ് നമുക്ക് കാണാനായി. നമ്മളിനി കുറച്ച് ദൂരം കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലോട്ട് എത്തുന്നതായിരിക്കും. അത് തന്നെ. അതായത് ഇടുക്കി വന്ന് ലാൻഡായ ഒരു പ്ലെയിൻ, അതിന്റെ കഥ തേടിയാണ് നമ്മൾ ഇന്നത്തെ അപ്പൊ നമ്മൾ നേരെ പോവുകയാണ്. അപ്പൊ എല്ലാരും ബാ, ഇനി പ്ലെയിനകത്ത് വെച്ച് കാണാം. യെസ് അത് തന്നെ. അപ്പൊ നമ്മൾ ഇങ്ങനെ മലകൾ കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ എങ്ങനെയുണ്ട്. അതെ അതെ, പാറയിലൂടെ എല്ലാം ദുർഘടമായ പാതയിലൂടെ പോകുമോ? ഗായ്സ്, ദുർഘടം പിടിച്ച പാതയിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ആനയൊക്കെ വരുമെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അത് ഇടുക്കി ലാൻഡ് ചെയ്ത പ്ലെയിൻ കാണാൻ നമ്മൾ ഒന്നിച്ച് പോകുന്നു. വണ്ടി പോകുന്നതിന്റെ അത്രയും നമ്മൾ പോകും. ഓ മൈ ഗോഡ്, എന്നാ പൊന്നടാവേ, ഇതിലെ വഴിയില്ല ഗൈസ്. റൈഡർ കുഞ്ഞാപ്പി, റൈഡർ കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി തീ. ഇതാണ് ഇടുക്കിയിലെ ഓഫ് റോഡ്. നിങ്ങൾക്ക് വരാം, വന്ന് ആഘോഷിക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്പോട്ട്, അതിയുഗ്രനായ ആ കോട്ട. അപ്പൊ വാ കാണാം. അവസാനം നമ്മൾ ആ വിജയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനങ്ങൾക്ക് സ്ഥലം, ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഗിഫ്റ്റ് അതും ഇടുക്കി വന്ന് ലാൻഡായ ഒന്നാം തരം ഒറിജിനൽ എയറോപ്ലെയിൻ, ഒറിജിനൽ വെല്ലുന്ന അതിഗംഭീരമായ പ്ലെയിൻ, അങ്ങനെ പറയണം. അപ്പൊ നമുക്ക് ആ കാഴ്ചകൾ അവിടുത്തെ ആ ചേട്ടനോടും ചോദിച്ച് നമുക്കെല്ലാം വിശദമായിട്ടൊന്ന് ഇതെങ്ങനെയാണ് ഇടുക്കി വന്ന് ലാൻഡ് ആയെന്ന് നമുക്കറിയണം. അത് തന്നെ, അതിന്റെ അത്ഭുതങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിന്റെ നിഗൂഢതകൾ തേടി നമ്മൾ യാത്ര തുടങ്ങുകയാണ്. കുഞ്ഞാപ്പിയാണ് ഇന്നത്തെ നമ്മുടെ യാത്രകൾ. അതെ, കുര്യന്റെ ഡാൽവിന്റെ യാത്രകൾ നൈജിനോടൊപ്പം കുഞ്ഞാപ്പിയോടൊപ്പമാണ്, കൂടെ ജിത്തുപ്പനും. അപ്പൊ നമ്മൾ തുടർന്നുള്ള കാഴ്ചയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതാണ് മുന്നറിയിപ്പ്, എല്ലാവരും വായിച്ചു നോക്കിക്കോളൂ. ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുവാൻ താമസമുണ്ട്. അതിനാൽ സൂക്ഷിക്കുക, വിമാനത്തിൻ്റെ ചിറകുകൾ കയറരുത്, പാറയുടെ അറ്റം വരെ പോകരുത്, പട്ടിയുണ്ട് സൂക്ഷിക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ആ ഇടുക്കിക്കാർക്ക് ഞങ്ങൾക്ക് അഭിമാനിക്കാനുള്ള ആ ഏക കഷ്ടപ്പാടിൻ്റെ ആ വിജയമാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ കൺകുളിർക്കെ കാണും. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇത് കാഴ്ച വയ്ക്കുന്നു. അതെ, ഒറിജിനൽ പ്ലെയിനെ വെല്ലുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ആ നിർമ്മിച്ച ചേട്ടൻ്റെ ലോഗോയും കാര്യങ്ങളൊക്കെ സ്വന്തമായി നിർമ്മിച്ചത് കാണാം. ഇടുക്കിയിലെ ഒരു ചേട്ടന്റെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടുക്കിക്കാർക്ക് എന്നും അഭിമാനിക്കാനുള്ള ആ അത്ഭുത പ്രതിഭാസമായ പ്ലെയിൻ. അതെ, നമുക്ക് അതിന്റെ കാഴ്ചകൾ കാഴ്ചകളിലേക്ക് കിടക്കാം. ഒട്ടേറെ വാർത്തകളിൽ ഇതിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഇത് ഈ വീട്ടിൽ താമസിക്കുന്ന നമ്മുടെ ചേട്ടനാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്രകൃതി സുന്ദരമായ ഒരു വീടൊക്കെ പണിത് അതിൻ്റെ അടുത്തൊരു വലിയ പ്ലെയിനൊക്കെ നിർമ്മിച്ചിരിക്കുകയാണ്. അത് നല്ല സ്വപ്ന സുന്ദരമായ ഒരു പ്ലെയിൻ. ചേട്ടനായിരിക്കാണ് നമുക്ക് ഇടുക്കിക്കാർക്ക് എന്നും ഇതൊക്കെ കണ്ട് അഭിമാനിക്കാം. അപ്പൊ നമ്മളിതാ ഐശ്വര്യത്തോടെ വലതുകാല് വെച്ച് ഈ പ്ലെയിനിലേക്ക് അങ്ങ് ചുവട് വെക്കുകയാണ്. അപ്പൊ അങ്ങനെ നമുക്ക് മായാലോകത്തേക്ക് നമുക്ക് കിടക്കാം. ഓ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നോക്കൂ, ഇതിന്റെ ഔട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മനോഹര ഫിനിഷിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. എന്റെ മോനെ, ഗംഭീരമായിട്ടുണ്ട്. വാ നമുക്ക് ഇനി നേരെ വലിയൊരു ഡിജെ പാർട്ടിക്ക് തന്നെയുള്ള സംവിധാനങ്ങൾ ഈ ചേട്ടൻ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റേജ് പരിപാടികളൊക്കെ അവതരിപ്പിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. മൈക്ക്, ഇതൊരു പ്ലെയിന്റെ അകമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ. ഓ മൈ ഗോഡ്, ഈ ഗ്ലാസ്സിലൂടെ നമുക്ക് ആകാശത്തമായ കാഴ്ചകൾ കാണാം. എന്റെ മോനെ, ഭയങ്കരം തന്നെ. ഇതിലവിടെ നമുക്ക് ഇങ്ങനെ ആകാശത്തോട്ട് കാണാം. ഒരു പ്ലെയിനിന്റെ ജനലിക്കൂടെ നോക്കുന്ന പോലെയാണ് ആ ഒരു സ്വപ്ന സുന്ദരമായ പ്രകൃതി കാഴ്ചകൾ കണ്ട് ഇങ്ങനെ വന്നിരിക്കാം. അതെ, അടിപൊളി. നിങ്ങൾ ഇവിടെ സ്ഥിരം വരാറുള്ളതാണോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു എങ്ങനെയുണ്ട്? ആ പിന്നല്ലാതെ
യാത്രയിലൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇത് മൊത്തം നൈറ്റ് DJ ഒക്കെ സെറ്റ് ചെയ്ത് നല്ല തകർക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവം തന്നെയാണ് ഇതിൻ്റെ പ്ലെയിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കൂ അമ്പോ. ഓരോ പ്ലെയിൻ്റെ അടിയിൽ അകത്തൂടെ നമ്മൾ ചില്ലിൻ്റെ അകത്തൂടെ വെളിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ എത്ര മനോഹരമാണ് അല്ലേ? ശരിക്കും നമ്മള് അല്ലേ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു ചെറിയ കാറ്റടിക്കുമ്പോൾ ഒരു പ്ലെയിനെ പറന്നു പോകുന്ന പോലെ നമ്മള് ഈ ആകാശത്തൂടെ പറക്കുന്ന ഒരു ഫീലിംഗ് ഇതിൽ നിൽക്കുമ്പോൾ തന്നെ തോന്നുന്നു. ആ കാറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ വരണം, ജനങ്ങളെല്ലാം വന്ന് ഇത് ആസ്വദിക്കണം. ഇവരെല്ലാം നമ്മളോട് ഫുള്ള് എന്നാലും ഇതിന്റെ ഫീലിംഗ് മനസ്സിലാക്കാൻ പറ്റും. നല്ല സപ്പോർട്ടാ. അതെ, അതുപോലെ തന്നെ സഹകരണമായിട്ട് ഒരിക്കലും നമ്മളോട് പെരുമാറുകയല്ലേ, അതും കയറി കാണാനും എല്ലാത്തിനുള്ള പെർമിഷൻ ഒക്കെ തന്നു. അത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. അതെ, ഇതൊക്കെ കണ്ട് അമ്പലം നിൽക്കുകയാണ്. നൈജും പുറത്തത്തെ കാഴ്ചകൾ കണ്ട് മതി മറന്ന് നിൽക്കുകയാണ്. പ്ലെയിനെ കയറാൻ പറ്റിയില്ലാത്ത വിഷമങ്ങളെല്ലാം ഇന്നുകൊണ്ട് തീരും. ഓ മൈ ഗോഡ്, നമ്മൾ ഇന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പ്ലെയിൻ പറത്തുന്നതായിരിക്കും. പ്ലെയിൻ പറത്തുന്നതിന്റെ കൊടികൾ നമ്മൾ ഫ്രണ്ടിൽ നാട്ടിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ലാൻഡ് ആകുന്നതായിരിക്കും. അപ്പൊ ഇവിടെയോ പുറം ലോകത്തെ കാഴ്ചകൾ പങ്കിടുന്നു. കുഞ്ഞാപ്പി എങ്ങനെയുണ്ട് ഔട്ട്ലുക്ക്? ഓ മൈ ഗോഡ്, നോക്കൂ ബ്യൂട്ടി. കാണുന്ന ഈ മഹാ അത്ഭുത സാഗരം, ഇത് പണി തീർത്തിയ ആ മഹാനായ മഹാനെ നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ സൈനകത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ആ അത്ഭുത ശില്പി വന്നെത്തിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മൾ ഇതിന്റെ നൂർക്കൂട്ടുകൾ ചോദിക്കാൻ പോകുന്നത്. ചേട്ടാ, ഇതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാവോ? ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ കോവിഡ് കാലത്ത് വെറുതെ ഇരുന്നപ്പം തോന്നിയ ഒരു ഐഡിയ. അപ്പോൾ ആദ്യം വന്ന് ഇവിടെ നമ്മളൊരു ചെറിയൊരു വീട് പോലെ സെറ്റ് ചെയ്തു. ഇതൊരു ഈ കാണുന്ന ഒരു മരക്കുറ്റി പോലെ കാണുന്നില്ലേ, വാട്ടർ ടാങ്കാണ്, വെള്ളം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി പേര് കാഴ്ചക്കാരായിട്ട് ഇവിടെ കയറാൻ തുടങ്ങി. അപ്പം എനിക്ക് തോന്നി ഒരു വിമാനമാതൃകയിൽ ഒരു വീട്, താമസിക്കുന്ന ഒരു വീട് ചെയ്യുകയാണെങ്കിൽ ടൗണിൽ നോക്കുമ്പോൾ കാണാൻ ആൾക്കാരൊക്കെ കാണാൻ വരും. അങ്ങനെ ഒരു കണക്കൂട്ടിൽ അങ്ങ് ചെയ്തു. ഇതിപ്പോ ഏകദേശം പണി തീർത്ത് എത്ര വർഷമായി കാണും? പണി തീർത്തിട്ടോ? പണി തീർത്തിട്ട് ഇപ്പോൾ ഒരു മാസമായതുള്ളൂ. ഇപ്പോഴും ഫുൾ പണി തീർന്നില്ല. ഇവിടെ ഒരു പാർക്ക് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ 2020 മാർച്ചിലാണ് അതിന്റെ പണി. ചേട്ടാ, അതല്ല വേറെ കാര്യം ചോദിക്കട്ടെ, അത് ഇത്ര അടിപൊളിയായിട്ട് പണിതെടുത്തിട്ട് കാണാൻ അത്ര മനോഹരമായ ഈ ഒരു ഇത് ഓപ്പൺ ചെയ്ത് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള കാരണം? അതെ, ഇതിപ്പോ ഓരോരുത്തരും വന്ന് ഇത് കണ്ടു കേട്ട് പോകുന്ന അവർക്കൊരു മനസ്സിനൊരു സന്തോഷം. അത് തന്നെ, അത് കാണുമ്പോ നമുക്കും ഒരു സന്തോഷം. മറ്റുള്ളവർക്ക് സന്തോഷം. ആ ചേട്ടന്റെ ആ സ്നേഹം, ആ മനസ്സ് നമ്മൾ കാണേണ്ടതാണ് ഇതിലൂടെ. യെസ്, അതാണ് അത് അത്ര മനോഹരമായിട്ട് കറക്റ്റ് ഒരു പ്ലെയിൻ എങ്ങനെ വന്ന് ഇവിടെ ലാൻഡ് ആയിട്ട് നിർത്തിയിട്ടേക്കുന്നോ ആ ഒരു മാതൃകയിൽ തന്നെ. അതെ, അതിനെ മനോഹരമാക്കാവുന്ന എല്ലാ തരത്തിലുള്ള എല്ലാ വൈവിധ്യങ്ങളും കലർത്തി ഇവിടെ ഈ ഒരു സംഭവം. ഈ ചേട്ടന്റെ യാത്ര മുടക്കുന്നില്ല. അവിടെ തന്നെ പാർക്കുകളെല്ലാം വരാതിരിക്കുകയാണ്. മാത്രം തുടക്കം മാത്രം. അതുകൂടാണ്ട് കൊച്ചുകുട്ടികളുടെ ഈ ഡോറ, മിക്കി മൗസ്, ടോം ആൻഡ് ജെറി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സിമെന്റിൽ ചെയ്ത് വരുന്നവർക്ക് കുറച്ച് സമയം കാണാനുള്ള കാഴ്ചകൾക്ക് വേണ്ടി കുറെ അധികം സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. കട്ടപ്പനയിൽ വരുമ്പം നേരെ ചെറുതോണിന്ന് തടിയമ്പാടെന്ന് ഇതിന്റെ താഴത്തെ ആ സിറ്റിക്ക് ചാപ്പാൻ സിറ്റി എന്നാണ്. ചാപ്പാൻ സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ അവിടെയുള്ള നാട്ടുകാരെല്ലാം സപ്പോർട്ടാണ്. എല്ലാവരും നല്ല സ്നേഹത്തോടെയാണ് നമ്മളെ ഇവിടേക്ക് പറഞ്ഞു വിടുന്നത്. അതല്ലേ, അത് തന്നെ. ഇത് മാത്രമല്ല ചേട്ടന്റെ കഴിവ്, ചേട്ടൻ കാണുന്ന പോലെ ഒന്നും അല്ല, ഇദ്ദേഹം അത്ഭുതപ്രദമായ ഒരു മജീഷ്യൻ കൂടിയാണ്. അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത് മെയിൻ കയ്യില്. അതെ, അത് നമ്മൾ അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. കാണണം, പ്ലെയിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. അതെ, പ്ലെയിൻ കാണാൻ വരുന്നവർക്ക് ഒരു മാജിക് ഷോ. അതാണ് ചേട്ടന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അത്രയേറെ സ്നേഹത്തോടെയാണ് നമ്മളെ ഈ ചേട്ടൻ ഇവിടെ വരവേറ്റത് തന്നെ. ഇതുകൂടാണ്ട് കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ചേട്ടൻ മാജിക്കും പഠിപ്പിക്കുന്നതായിരിക്കും. നമുക്ക് അകത്തോട്ട് കിടക്കാം, വരൂ. ഇതാണ് ആ ചേട്ടന്റെ ആ മാജിക് കോട്ട, നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
എത്ര മനോഹരമായിട്ടാണ് ഇതിന്റെ അകം തന്നെ ആ ചേട്ടൻ ആ പണി കഴിച്ചിരിക്കുന്നത് നോക്കൂ. എത്ര മനോഹരമായ കാഴ്ച. അതെ, ഒറ്റ കാഴ്ചയില് സത്യം പറഞ്ഞ ഒരു പ്ലെയിൻ വന്ന് ലാൻഡ് ആയിരിക്കുന്നല്ലേ. അതുപോലെ തന്നെ നോക്കും, നമ്മള് പ്ലെയിനിൽ സഞ്ചരിക്കാൻ ഭാഗ്യം കിട്ടാത്തവർക്ക് ഇവിടെ വരുവാണ് ഡയറക്റ്റ് ഒരു പ്ലെയിനിൽ സന്തോഷിച്ച ഒരു ഫീലിംഗ് കിട്ടും. അത്രയേറെ ബ്യൂട്ടിഫുൾ ആയ കാഴ്ചകളാണ് ഇതിൽ നിന്ന് നമ്മൾ കാണുന്നത്. വേറെ ഇതിൽ നിന്ന് ലാഭങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ചേട്ടൻ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കുറച്ച് സമയം നമ്മുടെ സങ്കടങ്ങളെല്ലാം മറന്ന് നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയുള്ള ഒരു സമയമാണ് ഇത്. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇവിടെ വരാൻ ധൈര്യമായിട്ട്. അതെ, പ്രിയമുള്ളവര്, ഇവിടെ കാൽവരി മൗണ്ടിൽ നിന്ന് എത്തിയിരിക്കുന്ന നമ്മുടെ യൂട്യൂബർ, അവരുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഞാനൊരു 2 ഐറ്റം ചെയ്യുകയാണ്. യൂട്യൂബ് ചാനലിന്റെ പേര് മാജിക്കൽ പ്ലേസ്. ഓക്കെ, നിങ്ങളുടെ എവരുടെയും വിലയേറിയ ശ്രദ്ധയെ ഞാൻ ഈ മാജിക് ലോകത്തേക്ക് ക്ഷണിക്കുകയാണ്. ചേട്ടന് മായാജാല കാഴ്ച. ഇതൊരു വീണ്ടും മായാജാല വിദ്യകളിലൂടെയാണ് നമ്മളൊരു മായ ലോകത്ത് തന്നെ ഇപ്പൊ എത്തിയിരിക്കുകയാണ്. ചേട്ടന്റെ ഒരു മായാജാല വിദ്യ കാണും, ജനങ്ങൾ കാണും. അതായത് നമ്മൾ കാണാൻ പോകാതിരുത്. ഇതൊക്കെയാണ് മോനെ പ്ലെയിനിൽ ഒരു മാജിക് ഷോ. ലോകത്തുള്ള എല്ലാ ജനങ്ങളും മുന്നിൽ ഇപ്പോൾ ഞങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് മായാജാല കാഴ്ചകൾ. വണ്ടർഫുൾ. നിങ്ങൾക്കിത് കാണാൻ സാധിക്കുമ്പോ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് വരണം. ഈ മാജിക് ഷോ കണ്ടേ മതിയാവും. എൻജോയ്. ഇതൊക്കെയാണ് മോനെ ഒരു ഫീലിങ്സ്. പ്ലെയിനുള്ള ഒരു മാജിക് ഷോ. അങ്ങനെ വേണം പറയാൻ. ചേട്ടൻ ഇതുകൊണ്ടൊന്നും മതിയാകുന്നില്ല. ഈ അദ്ദേഹത്തിന്റെ പുതിയ ഐറ്റങ്ങൾ ഇറക്കി അതാ കണ്ടു. കാണും നിങ്ങൾ. ഭയങ്കര magic show. കാണൂ, കാണൂ എല്ലാവരും. ചേട്ടൻ മന്ത്രം ജപിക്കുകയാണ്. ആ മാന്ത്രിക വിദ്യ അതെന്താണ്? എന്താ മോനെ, ഇതൊക്കെയാണ് കാണുന്നത്. വളരെ അത്ഭുതമായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കഴിവുകൾ ആരും കാണാതെ പോകരുത് അല്ലേ? ചേട്ടനൊരു ചെറിയ ഗിഫ്റ്റ് നമ്മുടെ കുഞ്ഞാപ്പിനെ ക്ഷണിക്കുകയാണ്. ഇപ്പോഴത്തെ കഴിവിന് നമ്മളൊരു ചെറിയ ഗിഫ്റ്റ് നമ്മളൊന്നും കരുതിയിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ആ ചെറിയ ഗിഫ്റ്റ് കൊടുത്ത് നമ്മൾ ചേട്ടനൊരു ചെറിയ ഉപകാരം. ആ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി തന്ന സ്നേഹത്തിന് ഇതൊന്നും അതായത് ചേട്ടൻ ഞങ്ങൾക്ക് തന്ന സ്നേഹത്തിന് ഇതൊന്നും തന്നാ പോരാ. പക്ഷെ ഞങ്ങളുടെ സ്നേഹത്തില് അതെ ഇതൊന്നും പ്രതീക്ഷിച്ചല്ല നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ ആനന്ദകരമായ കാഴ്ചകളാണ്. താങ്ക് യു. ഒത്തിരി സന്തോഷമുണ്ടോ നിങ്ങളുടെ ഈ മാജിക് ചെറിയ ചാക്കട ഒത്തിരി ആൾക്കാർ കാണട്ടെ, നല്ല രീതിയിൽ എത്തട്ടെ. എന്റെ എല്ലാവിധ ഞങ്ങൾക്ക് കിട്ടിയത് അതെ കേട്ടോ. അത് തന്നെ, അത് ഇടുക്കിക്കാർക്ക് അഭിമാനിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാഴ്ച തന്നെയാണ്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് നമ്മൾ ഈ ചേട്ടനെ പരിചയപ്പെടുത്തുകയാണ്. ഇതിനകത്തെ ഒന്ന് കാണണം. ഒരിക്കലും ഇടുക്കിയിൽ ഈ കലാകാരനെ നിങ്ങൾ ആരും അറിയാതെ പോകരുത്. എല്ലാവരും വരണം. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒരു നാൾ ഇവിടെ വന്ന് ഈ ചേട്ടൻ ഈ സൃഷ്ടിച്ച് ഈ ഒരു സൃഷ്ടി നമ്മൾ കാണേണ്ടതാണ്. സാമ്രാജ്യം കാണണം. നിങ്ങളെ കൊണ്ടെല്ലാം പറ്റുന്ന പോലെ ഈ ചേട്ടന് വലിയ വലിയ അവസരങ്ങൾ ഒരുക്കി കൊടുക്കും. അതെ, അത്രയേറെ ഒരു കലാകാരൻ തന്നെയാണ്. വളരെ ഒരു കലാകാരൻ തന്നെയാണ്. അതെ, ചേട്ടന് ഞങ്ങളുടെ വക അനുഗ്രഹങ്ങളും നേരുന്നു. അടിപൊളിയായിട്ടുണ്ട്.
എല്ലാം അടിപൊളിയായിട്ടുണ്ട്. വളരെ ഒരു നല്ലൊരു ദിവസം. ഇനി കാണാൻ കേട്ടോ ഉറപ്പായിട്ട് ഞങ്ങളിലേക്ക് വരും. അതെ നല്ലൊരു ഡേ ഞങ്ങൾക്ക് നന്ദി പറയുന്നു. എല്ലാവരും വരിക ഗൈസ്. അപ്പൊ കാതങ്ങളും ദൂരങ്ങളും താണ്ടിയുള്ള ഞങ്ങളുടെ യാത്ര ഇനി അവസാനിക്കുന്നില്ല. ഞങ്ങളുടെ വീഡിയോ നിങ്ങളെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഉറപ്പായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു. അപ്പൊ പുതിയൊരു വീഡിയോ ഇനി കാണും വരെ